ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയുടെ സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ കളിക്കാൻ പോകുന്നത് നമ്മുടെ ഫോർസ ഹൊറൈസൺ ആണ് ഗായ്സ്. നമ്മൾ ഫോർസ ഹൊറൈസൺ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളെന്ന് ചെയ്യാൻ പോകുന്നത് നമുക്കിന്ന് ബുഗാട്ടി ഉണ്ട്, നമ്മളിവിടെ ബുഗാട്ടി ഷീറോൺ ആണ്. പുത്തം വണ്ടി ഇതിപ്പോൾ ഇറക്കിയതുള്ളൂ ഞാൻ ഷോറൂമിൽ നിന്ന്. അപ്പോൾ നമ്മളെന്ന് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനാണ് കളിക്കുന്നത്, ഓഫ്ലൈൻ അല്ല. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു റേസ് നടക്കുന്നു, റേസ് അല്ല, ഒരു ഫോർസത്തോൺ ലൈവ് എന്ന് പറഞ്ഞാൽ ലൈവ് ഇവൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അതിന് പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ GTA 5 ഗെയിംസ് ഒക്കെ എല്ലാം നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. അപ്പോൾ ഇതേ ഇപ്പോൾ ഈ പോണതൊക്കെ ഒരു റേസറാണ്. ഇവൻ നന്നായി ഡ്രിഫ്റ്റൊക്കെ ചെയ്യണ്ടല്ലോ, കൊള്ളാം. പക്ഷെ നമ്മുടെ ബുഗാട്ടിയാണ്, അതവന് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നേരെ നമ്മുടെ ഇവൻ നന്നായി ഡ്രിഫ്റ്റൊക്കെ ചെയ്യണ്ടല്ലോ. ഞാൻ പോട്ടെ എന്നാൽ. അവൻ്റെ ഡ്രിഫ്റ്റിംഗ് ഒക്കെ കണ്ടിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴാണ് തീരാൻ പറ്റുന്നത്, തീരാമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഗായ്സ്, ഇവിടെയാണ് നമ്മുടെ ഫോർസത്തോൺ ലൈവ് നടക്കുന്നത്. ഈ കണ്ട അവിടെയാണ് ഇവൻ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും നൈസായിട്ട് അവിടേക്ക് ഒന്ന് പോവാ ഗായ്സ്. എന്താ സംഭവം എന്നൊക്കെ ജസ്റ്റ് നോക്കണമല്ലോ. ഓക്കെ, നമ്മളിത്ര ഏർലി ആണ്, പക്ഷേ 2 മിനിറ്റ് എടുക്കും. നമുക്ക് അപ്പോഴേക്കും ഇവിടെ ആരും വന്നിട്ടില്ലെന്ന് ഉണ്ടിട്ട് ഗായ്സ്. ഇവിടെ ഇവിടെ വളരെ കുറവാണ് ആൾക്കാർ. ഓക്കെ, ഇവിടെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ആൾക്കാരൊന്നും വന്നാൽ. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒരു ഡ്രൈവിനൊക്കെ പോയിട്ട് വരാം. എന്തായാലും ഇതിൻ്റെ സ്പീഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാലോ. ദേ ഒരുത്തന്നെ എത്തിയിട്ടുണ്ടോ അവിടെ? അതോടെ നിൽക്കട്ടെ. നമുക്ക് ജസ്റ്റ് എന്തായാലും ഹൈവേ പോയിട്ടൊന്ന് ജെറ്റ് ഇട്ടിട്ട് വരാം. എന്ന് വെച്ചാൽ 1-2 മിനിറ്റത്തോളം ഉണ്ട് നമുക്ക് ഇവൻ്റ് തുടങ്ങാൻ. ഓ, ഇതിപ്പോൾ എവിടെയാണ് ഇതിൻ്റെ വഴി? ഓ, ഇവിടെ മെയിൻ വഴി ഉണ്ടല്ലോ വേറെ. സോറി സോറി സോറി, ഇവിടെ അടിപൊളി വഴി കിടക്കുമ്പോഴാണ് ഞാൻ ഇവിടെ കിടന്ന് കറങ്ങാം. ജസ്റ്റ് ഒന്ന് ജെറ്റ് ഇട്ട് ഓക്കെ. സാധനം നമ്മുടെ ബുഗാട്ടിയാണ്. അപ്പോൾ ബുഗാട്ടി എന്ന് വെച്ചാൽ വൺ ഓഫ് ദ ഫാസ്റ്റസ്റ്റ് കാറും ആണ്, വൺ ഓഫ് ദ കോസ്റ്റസ്റ്റ് കാറും ആണ് ഗെയിമിൽ തന്നെ. ഓ, ഇത് ഓടിക്കാൻ രക്ഷയില്ല ഗായ്സ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫോർസ ഹൊറൈസൺ കളിക്കുന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും നമുക്ക് ഒരുമിച്ച് കളിക്കാനുള്ള ലൈവൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് എന്തായാലും കളിക്കാം, എല്ലാം നമുക്ക് സെറ്റാക്കാം. അപ്പോൾ താല്പര്യമുള്ളവരെന്തായാലും നമ്മുടെ കമൻസിലൊന്ന് കമൻ്റ് ഇടുക. ഓ, ഈ വണ്ടിയൊക്കെ ശരിക്കും ഇവിടെ ഓടിക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് അവസ്ഥ ആലോചിച്ച ഗായ്സ്, ഇവിടെ അടിപൊളിയായിരിക്കും. ഓ, ഈ വണ്ടി അത്യാവശ്യം കൊള്ളാട്ടോ, നല്ല നല്ല സ്പീഡാണ് വണ്ടിക്ക്. അപ്പം നമുക്ക് നൈസായിട്ട് തിരിച്ചു പോയി. ഞാൻ അധികം പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചും ആ ഡിസ്റ്റൻസ് തന്നെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ എത്താൻ ചാൻസ് മിക്കവാറും വൈകും. അവിടെ തുടങ്ങുന്നതിന് മുമ്പ് എത്തിയില്ലെങ്കിൽ മിക്കവാറും നമ്മൾ ഡിസ്ക്വാളിഫൈഡ് ആവും. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ കളിച്ചിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവും. ഇതിൽ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു 3 ഇവൻറ്റ്സ് ഉണ്ട് ടോട്ടൽ. വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യണതും വണ്ടി സ്പീഡിൽ ഓടിക്കുന്നതും പിന്നെ വേറെ എന്തൊക്കെയോ സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടികളുണ്ട്. ഓ, ഇവിടെ വെള്ളമുണ്ട്, എന്താണ്, വെള്ളത്തിൽ കൂടെ പോകണം. ഉള്ള അടിപൊളി വണ്ടിയുടെ ഫുൾ എഞ്ചിൻ പോയാനിപ്പം. ഓക്കെ ഗായ്സ്, നമ്മളിത് തിരിച്ച് നമ്മുടെ ഫോർസത്തോണില്ല. അതെ, ഇവിടെ ട്രക്കുകാരൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പോണില്ല, ഫുൾ ടൈം ഇവിടെ തന്നെ ഉള്ളത്. ഇവിടെ നമുക്ക് നൈസായിട്ട് ലെഫ്റ്റ് എടുക്കുക. അയ്യോ, മരത്തിടിച്ച. ഓക്കെ ഗായ്സ്, ഇവിടെയാണ് ഇവൻ്റ് നടക്കുന്നത്. അവിടെ ആരോ വന്നിട്ടുണ്ട്, എയർമൂസ്, എന്ത് പേര്, നല്ല പേര് എയർമൂസ്. അവനവിടെ വന്നിട്ടുണ്ട്. അവൻ ആരാണെന്നൊന്നും എനിക്ക് ഒരു പിടിയില്ല. എവിടെന്ന് ഉള്ളൊരു ഇപ്പം കറക്റ്റ് സമയത്ത് എത്തിയിട്ടോ ഗായ്സ്, 12 സെക്കൻഡ്സ്. ഓ, എന്ത് വണ്ടി? ഓ, KTM ആണെന്ന് തോന്നുന്നു ആ ട്രക്കുകാരൻ. ഓ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ? എങ്ങോട്ട കൊണ്ടു? ഓക്കെ, റൗണ്ട് 1 തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണേ. നൈസായിട്ട് നമുക്ക് പോയി തീർക്കാം. ഓ, ഇത് ഫസ്റ്റ് 1 സ്പീഡ് ട്രാപ്പ് ആണ്. ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകണവൻ ജയിക്കും, അതാണ് സംഭവം. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇങ്ങോട്ട് കയറാം. എൻ്റെ ഇവൻ്റ് കണക്കുന്നത് എവിടെയാണ് കറക്റ്റ് അറിഞ്ഞോളൂ. നമ്മൾ ആ ഡെസ്റ്റിനേഷൻ വരെ എന്തായാലും ഓടിക്കണം. പിന്നെ ഞാൻ ഗെയിം കളിക്കുന്നത് ജോയിസ്റ്റിക്ക് വെച്ചാണ് കേട്ടോ ഗായ്സ്. കീബോർഡ് വെച്ചിട്ടല്ല, കീബോർഡ് വെച്ച് കളിക്കാം, പക്ഷേ അതിനേക്കാളത്തേക്കും കൂടി അടിപൊളി ജോയിസ്റ്റിക്ക് വെച്ച് കളിക്കാനാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ശരിക്കും ഇത് കളിക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റിയറിംഗ് വീലൊക്കെ വേണം, പക്ഷേ അതൊന്നും എൻ്റെ ഇല്ല, അതുകൊണ്ട് അത് പറ്റില്ലല്ലോ. ഓക്കെ ഗായ്സ്, നമ്മളത് ഈ സ്പീഡ് ട്രാപ്പിൻ്റെ അവിടെ എത്താറ്. ഓക്കെ, ഇവനിവിടെ എത്തി, ഇവനെങ്ങനെ ഇവിടെ എത്തി? ഓക്കെ ഗായ്സ്, അതാണ് സ്പീഡ് ട്രാപ്പ്. ഓക്കെ, നമ്മൾ 1 നമ്മൾ അടിച്ചിട്ടുണ്ട്, തിരിച്ചു പോയി. ഇവിടെ വേറെ പരിപാടിയൊന്നും ഇല്ല. ഈ വഴി പോകുമ്പോൾ കിട്ടുമോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാം മാക്സിമം. ഓ, അത് കിട്ടി കേട്ടോ. നമുക്ക് എന്തായാലും ഇവൻ തിരിച്ചു പോയി. ഇപ്പോൾ ഈ വണ്ടിയുടെ ഗുണം എന്ന് വെച്ചാൽ പെട്ടെന്ന് സ്പീഡ് എടുത്തോളൂ, ഇത് ബുഗാട്ടി ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ നിന്ന് തന്നെ അങ്ങനെ അടിക്കണം വണ്ടി. ഓ, അവിടെ അടുത്തത് കിട്ടി. നമ്മൾ മാത്രം എടുക്കണമല്ലോ എന്ന് തോന്നുന്നു, അമ്മമാർ അത്ര അടിപൊളിയല്ല. ഓക്കെ, നമ്മൾ 200 അടിക്കുകയാണെങ്കിൽ ഇത് സെറ്റാണ് വണ്ടി. 200 അടിക്കും, 200 അടിക്കും, 200 അടിച്ചു, വീണ്ടും 200. അത് പതുക്കെ പതുക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മളാണ് മെയിനായിട്ട് തീർത്തത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഇവൻറ്റിലോട്ട് പോവാം. അവൻ്റെ ചെറ്റാണ്
ഷീറ്റ്സ് ഓൺ ഫീൽഡോ കൊള്ളാം അടിപൊളി. അടുത്തെന്താണോ ഓ അവനാണെന്ന് തോന്നുന്നു നശിപ്പിച്ചത്. അവൻ വെള്ളത്തിൽ പോയി കിടക്കണം. ഇവനെ ആണ് ഡ്രൈവിംഗ് പിടിപ്പിച്ചത്. ഓക്കെ നമ്മളിപ്പോൾ 2.7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ പോണ സ്ഥലത്തോട്ട് ഞാനിപ്പോൾ ഈ വണ്ടിയായിട്ട് ആദ്യമായിട്ടാണ് ഈ ഇവൻറ്റിനോട്ട് വന്നേക്കണം. നമ്മുടെ പുതിയ വണ്ടിയാണ് ബുഗാട്ടി. പുതിയ നമ്പർ പ്ലേറ്റൊക്കെ മാസിൽ നിന്ന് മിസ്റ്റസ് ചെയ്യുന്ന അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി വളരെ സെറ്റാണ് കാണാനും ഓടിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഒട്ടും വഹിക്കാതെ നേരെ ദൈവത്തെ പറന്നു പോകണം മുകളിൽ കൂടെ. ഇവനൊക്കെ എവിടെ പോയി വീഴുമാവും. ഈ വണ്ടി കുറച്ചും കൂടി മോഡിഫൈ ആണ് ഗൈസ്. എന്നാലും ഈ വണ്ടിയുടെ ഫുൾ സ്പീഡ് കിട്ടത്തുള്ളൂ. ഇതിനേക്കാളും സ്പീഡുള്ള വണ്ടികളൊക്കെ ഉണ്ട്, പക്ഷേ ബുഗാട്ടി എന്ന് വെച്ചൊരു വേറെ ലെവലാണല്ലോ. ഓക്കെ ഗൈസ് 1.4 കിലോമീറ്റർ. ഓക്കെ നമ്മൾ നേരെ ഇനി പോണു. ഇനിയിപ്പോൾ നമ്മൾ ഇതെന്താ അടുത്ത പരിപാടി, എനിക്ക് എന്താന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കേണ്ടി വരും എനിക്ക് വേറെ. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ് നമ്മൾ ചെറ്റിട്ട് പോകുന്നുണ്ട്. എന്താണ്ടോ ഓ ദിസ് ഇതാണ് സ്പീഡ് ട്രാപ്പ്. ഓക്കെ ഓക്കെ ഓ എൻ്റെ മോയെ 360 മാറിക്കിടന്ന്. ഓ ഇനി ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഓ ഫുൾ സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ 300 അടിക്കുകയാണെങ്കിൽ ഇവിടെ സെറ്റായിരിക്കും വണ്ടി. 4th ഗിയറ് 5th ഗിയറ്. 300 അടിക്ക് ആ അടിച്ചു. 300 കഴിഞ്ഞു. കൊള്ളാം അടിപൊളി. നല്ല സ്പീഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടിച്ചു കഴിഞ്ഞാൽ അത് അടിപൊളിയാണ്. നമ്മൾ ഗോൾഡാണ് കിട്ടിയത്. ഓക്കെ റൗണ്ട് 2 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ പോവാം, നേരെ റൗണ്ട് 3 പോവാം. അത് 2.7 കിലോമീറ്റർ അപ്പുറത്താണ്, പക്ഷെ കുഴപ്പമില്ല. നമ്മുടെ ബുഗാട്ടി കണ്ടോ, ഫാസ്റ്റാണ് വണ്ടി. പക്ഷേ ഊഫ് തേ പോണു വഴി. ട്രക്കുകാരൻ ചെറ്റിട്ട് വന്നിട്ടുണ്ട്. എന്താവുന്നുണ്ട് കൊള്ളാട്ടോ. അവൻ്റെ ഡ്രിഫ്റ്റിങ് എനിക്ക് ഇഷ്ടമാവുന്നുണ്ട്. ഏത് വണ്ടിയാണെന്ന് അവൻ്റെടുത്ത് ചോദിക്കാം. പക്ഷെ വലിയ സ്പീഡൊന്നുമില്ല, ഡ്രിഫ്റ്റിന് കൊള്ളാം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല വണ്ടി. ഓക്കെ നമ്മളത് നൈസായിട്ട് വണ്ടി തന്നെ മാറിക്കായിരുന്നു. അവിടെ ഒക്കെ കാണിക്കുന്നത്. ഓക്കെ കാര്യം നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട്. എന്താ സംഭവം, ഏൺ ഓ സ്കില്ലുണ്ടാക്കണം. ആ ബെസ്റ്റ്. ഈ വണ്ടിയും കൂടെ ഒന്നും നടക്കില്ല. എനിക്ക് വേണമല്ലേ നമ്മുടെ വണ്ടിയും ജസ്റ്റ് ഒന്ന് മാറ്റേണ്ടി വരും. എന്ന് വെച്ചാൽ നമുക്കൊരു ഹോണിക്കൻ്റെ വണ്ടി ഉണ്ട്, ആ വണ്ടി എടുക്കുവാണെങ്കിൽ നമുക്ക് നൈസായിട്ടൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ബുഗാട്ടി അത്ര ഡ്രിഫ്റ്റിങ്ങിൽ അത്ര അടിപൊളിയൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കുറേ ശ്രമിച്ചിട്ടൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് നോക്കാം. ഈ വണ്ടി വെറുതെ അടിപൊളിയാണ് കൈസ്, ഒന്നും പറയണ്ട. പക്ഷേ പവർ കിട്ടണം, പവർ കിട്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓ വേറെ ലൊക്കേഷൻ തന്നെയല്ല, അങ്ങോട്ട് പോവാം. ഓക്കെ പതുക്കെ പതുക്കെ കൂടുണ്ട്, പക്ഷെ അത് പോരാ. ഈ വഴി എടുക്കാനാണ് പറഞ്ഞേക്കണേ. നൈസായിട്ട് അവിടെ പോവാം, അമ്മാരുള്ള സ്ഥലത്തോട്ട് പോവാം. ആ ഇവിടെ ഡ്രിഫ്റ്റ് ചെയ്യണ്ട. ഇവരെ നടക്കണ്ട, നമ്മൾ മുകളിൽ കണ്ട 8000 ആണ് കിട്ടിയത്. ആ നമ്മൾ കുഴപ്പമില്ലാണ്ട് ചെയ്യേണ്ടത്, പക്ഷെ കുറച്ചും കൂടി സ്പീഡ് കിട്ടുകയാണെങ്കിൽ നൈസായിരിക്കും. ഓ വണ്ടി വെറുതെ വെറുതെ അവിടെ കിടന്ന് കറങ്ങണം എന്നല്ലാണ്ട് സ്പീഡിൽ കറങ്ങണമല്ലോ. കുറച്ച് സാധനങ്ങൾ ഓഫ് ചെയ്യാണ്ട് വണ്ടിയുടെ, എന്നാലും അത് കറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ ഷോ പോകണം. വേറെന്തൊക്കെ ഇതൊക്കെ ഓഫ് ചെയ്യും. കാറോണൊക്കെ ഇട്ട് സ്റ്റെബിലിറ്റി കണ്ട്രോൾ ഓഫ്. ഓക്കെ നമ്മൾ അതൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടി കിടന്ന് കറങ്ങിക്കോളും. ആ ഇപ്പോഴാണ് കറക്റ്റ് ആയത് കണ്ട, ഇപ്പോഴാണ് വണ്ടി കിടന്ന് കറങ്ങണം. ഓ രക്ഷയില്ല, നമ്മൾ വട്ടത്തിൽ കിടന്ന ഡ്രിഫ്റ്റാണ്. ഇപ്പോഴാണ് വണ്ടിയുടെ ഫുൾ പവർ നമുക്ക് കിട്ടി തുടങ്ങി. ഇങ്ങനെ വേണം വണ്ടി ഓടിക്കാൻ. ഇപ്പം നല്ല ഭാഗമാണ്, ഇത്ര എളുപ്പമൊന്നുമല്ല. നമ്മുടെ മുകളിൽ നമ്മുടെ സ്കോർ പോകണം കണ്ടാൽ മനസ്സിലാവും. ഓ ഇത് വണ്ടി വെറുതെ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടോ. നമുക്ക് ഡയറക്ഷൻ മാറ്റാം. ഓ രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. അടിപൊളി. എൻ്റെ മോനെ നമുക്ക് ലോങ് ആയിട്ട് കറങ്ങാം കുറച്ച്, അപ്പോൾ ഇത്തിരി കൂടി എഫക്റ്റ് കിട്ടുന്നതാണ് എനിക്ക് തോന്നണേ.
ഓക്കെ, പുളി ഒന്നും പറയാനില്ല. 22,350 ആയിട്ടുണ്ട്. മിക്കവാറും നമ്മളിത് നിർത്തുമ്പേക്കും നമുക്ക് കിട്ടും, മിക്കവാറും നമുക്ക് ആവശ്യമുള്ളതൊക്കെ. ഓ അങ്ങനെ അടിപൊളി കേട്ടോ. ഓ, നമ്മളാണ് ഇത്ര ഉണ്ടാക്കി ഗൈസ്. ഇവനേക്കാളൊക്കെ നൈസായിട്ട് നമ്മളാ ഡ്രിഫ്റ്റ് ചെയ്യണത്. സത്യം പറഞ്ഞു ബുഗാട്ടി മാറ്റിയപ്പോൾ എന്തായാലും നന്നായി. ഓക്കെ, അൾട്ടിമേറ്റ് ഈ ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞ സംഭവമാണ് നമ്മൾ ചെയ്യണത്. ഓക്കെ, അടുത്ത കറക്കം തുടങ്ങിയിട്ടുണ്ട്. നൈസായിട്ട് തന്നെ പോകുന്നുണ്ട്. ഓക്കെ, കൊള്ളാം. 1850 ആണ്. ഇതൊന്ന് മാറ്റി പിടിക്കണം. ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. ഇത് മൂന്നാമത്തെ ആരോ വന്നായിക്കോ, ഇങ്ങനെ ആരോ വിളിച്ചത്. ഓക്കെ, ഇടിക്കല്ലേ, ഇടിക്കല്ലേ. ആ, അടിച്ചില്ല, അടിച്ചു. ഓക്കെ ഗൈസ്, നമ്മളിതെ നൈസായിട്ട് പോവുകയാണ് ഇപ്പോൾ. കൊള്ളാം, അടിപൊളി. അത് കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് നൈസായിട്ട് സെറ്റാക്കാം ബാക്കി കാര്യങ്ങൾ. അവിടെ കഴിച്ച് നമ്മളത് ഇപ്പം നാളെ തീരാറായിട്ടുണ്ട്. ഓക്കെ കഴിച്ച് നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, നൈസായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, ഫോർസ് തോൺ ഇവൻറ്റ് കംപ്ലീറ്റ് ആയി. ഓ, നമുക്കിനി പതുക്കെ റോട്ടിൽ പോകണം. നമുക്കില്ലേ ചെറുതായിട്ട് ഡ്രൈവിന് പോവാം കഴിച്ച്. ഇപ്പം നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് തിരിച്ച് നമുക്ക് ഇവിടേക്ക് പോവാം. ഇവിടേക്ക് പോവാം, എന്താ പറ്റാന്ന് നോക്കാമല്ലോ. നൈസായിട്ട് ഡ്രൈവ് ചെയ്യാം. നമ്മൾ കൂൾ ഡ്രൈവിംഗ് ആയിരിക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഓട്ടോമാറ്റിക് മാറ്റി നമുക്ക് മാനുവലിടാം. മാനുവലിട്ട് ഓടിക്കാനാണ് ഒരു രക്ഷയില്ല ഗൈസ്. മാനുവലിടാം, ഇത്തിരി പാടാണ്, അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ അതാണ് റിയൽ ഫണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ അതാണ് സംഭവം. ഇപ്പോൾ അതൊക്കെ പോകണം വണ്ടി ഇടിക്കാണ്ടോ. പിന്നെ നമ്മൾ ജോയിസ്റ്റിക്ക് കളിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ആക്സിലറേഷൻ പ്രഷറൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാം ഗൈസ്. വേണ്ട, പതുക്കെ പതുക്കെ പോവാം. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഓക്കെ, ലെഫ്റ്റ് ലെഫ്റ്റ് എടുക്കട്ടെ. ഓഹ്, വണ്ടി ഒരു രക്ഷയില്ലാത്ത പോകണം ഗൈസ്. എൻ്റെ അകത്തിരുന്നൊക്കെ ഓടിക്കാൻ പറ്റും, പക്ഷെ അകത്തിരുന്ന് ഓടിക്കാൻ ഇത്തിരി ഭയാനകമാണ് ഈ വണ്ടിയുടെ. ഓ, പൊട്ടലൊന്നും രക്ഷയില്ല കേട്ടോ ഗൈസ് വണ്ടിയുടെ. ഓ, വൺ ഡ്രിഫ്റ്റായി പോയി, ഇത്തിരി കൂടിപ്പോയി ഡ്രിഫ്റ്റ്. എന്നാലും കുഴപ്പമില്ല. ഓ, ഇത് കൊള്ളാം. അടുത്ത വിളവിൽ പിടിക്കാം. സോ ഈ വണ്ടിയൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് അൾട്ടിമേറ്റ് പാക്ക് വേണം ഗൈസ്. ഫോർസ ഹൊറൈസൺ 4 അൾട്ടിമേറ്റ് പാക്ക് വേണം, എന്നാലേ അത് കിട്ടത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇത് ഒരു എക്സ്ട്രാ ആഡ് ഓൺ പാക്കാണ്, ഹൂണിക്കൻ ആഡ് ഓൺ പാക്ക്. ഹൂണിക്കൻ എന്ന് വെച്ചാൽ നമ്മുടെ കെൻ ബ്ലോക്കിൻ്റെ കാറുകളാണ്, കെൻ ബ്ലോക്ക് ഓടിച്ച് പൊളിച്ച് വണ്ടികളാണ്. ജിംഖാന എന്നൊക്കെ പറയും എൻ്റെ സീരീസിൻ്റെ പേര്. മിക്കവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഇത് ഓടിക്കാൻ നല്ല പാടാണ്, വിചാരിച്ച പോലെയല്ല. കുഴപ്പമില്ല, നമുക്കെന്തായാലും നമ്മളിതല്ല, എൻ്റെ അപ്പുറം കണ്ടിട്ടുണ്ട് അപ്പോഴാണ്. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇടിക്കാതെ ഓടിക്കണം. ഗിയറും മാറ്റണം, അല്ലാന്ന് ഒരുമിച്ച് തന്നെ ചെയ്യണം ഗൈസ്. ഇത് വലിയ പ്രശ്നമാണല്ലോ, എല്ലാ ഗിയറിലും കട്ട് ഓഫാണ്. എൻ്റെ മോനെ, രക്ഷയില്ല കേട്ടോ. അയ്യോ, ബ്രേക്ക് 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 ബ്രേക്ക്. ആ, കഴിഞ്ഞു പോയി. ഇതില്ലേ, സ്പീഡ് കയറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല വണ്ടി. വെറുതെ തെന്നി തെന്നി പോകും വേണ്ടി. അതാണ് ABS അല്ല ഞാൻ ഓഫാക്കി ഇട്ടേക്കാണ്. അപ്പോൾ അത്ര പാടുള്ള രീതിയിലാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഓടിക്കാൻ തന്നെ പറ്റണത് തന്നെ വലിയ കാര്യം. ഓക്കെ, നമുക്ക് പൊളിക്കാം, നല്ല റോഡ് കിട്ടി. ഗിയർ മാറ്റണ്ട. ഓക്കെ ഗൈസ്, കഴിഞ്ഞപ്പോൾ 6.2 km നമ്മൾ അടിപൊളി ഡ്രൈവ് ആയിരിക്കും. എല്ലാവരും ജൈസായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യുക. ഓ, എൻ്റെ ശബ്ദം ഹെഡ്ഫോൺസ് വെച്ച് തന്നെ കേൾക്കണം കേട്ടോ ഗൈസ്, എന്നാലേ എനിക്കൊരു എഫക്റ്റ് വരത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൻ്റെ പൊട്ടലും ഓ എക്സോസ്റ്റ് രക്ഷയില്ല വേണ്ടിയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടുന്ന് റൈറ്റ് എടുക്കുവാണ് നൈസായിട്ട്. ഓ, അത് വലിയ കുഴപ്പമില്ലാത്തൊരു വളവിലായിരുന്നു. സാധാരണ അങ്ങനത്തെ ഒരു വളവിലൊക്കെ ഞാൻ തെറിച്ച് പോയി തോട്ടിലാണ് കിടക്കാറുള്ളത്. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് നമ്മൾ നൈസായിട്ട് വളഞ്ഞു. ഓ, ഇത് വൺ ഡ്രിഫ്റ്റാണല്ലോ, തെന്നി തെന്നി പോയ വണ്ടി.
ഓക്കെ ഗൈസ്, പോളിച്ചുണ്ടിക്ക് 3.7 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇപ്പോൾ തന്നെ അവിടെ എത്താം. ഓക്കെ ഗൈസ്, സോ 3 കിലോമീറ്റർ. ഓൾറൈറ്റ്, ഇനിയിപ്പോൾ ബുഗാട്ടി എടുക്കായിരുന്നു, പക്ഷേ ബുഗാട്ടി ഓടിക്കുന്നതിനേക്കാളും ഫണ്ണ് ഇത് ഓടിക്കാതാ. എന്താണെന്ന് നിങ്ങൾ ചോദിക്കരുത്, അടിപൊളി വണ്ടിയാണ് അത്. ഇത് മെയിൻലി ഒരു ഡ്രിഫ്റ്റ് കാറാണ് ഗൈസ്. ഇത് വൺ ഓഫ് ദി ഫാസ്റ്റസ്റ്റ് മസ്റ്റാങ്ക് എവർ ബിൽഡ് എന്നാണ് നമ്മുടെ കെൻ ബ്ലോക്കും മോൺസ്റ്റർ എനർജി ഹൂണിക്കനൊക്കെ ക്ലെയിം ചെയ്യണം. എനിക്ക് വേണം ആണെന്നാണ്. ഇപ്പോൾ ഈ വണ്ടി എന്താ മ്യൂസിയം മ്യൂസിയത്തിൽ എന്താ സൂക്ഷിച്ച് വെച്ചേക്കോ ആണ്. എന്ന് വെച്ചാൽ അത്രയും ലെജൻഡറി വണ്ടിയാണ് ഈ ഹ്യൂണിക്കൻ. ഇത് ഹൂണിക്കോൺ എന്നാണ് വണ്ടിയുടെ പേര്, ഹൂണിക്കൻ ഹൂണിക്കോൺ അതാണ് വണ്ടിയുടെ പേര്. 1969 ഫോർഡ് മസ്റ്റാങ്ക് ആണ് ഫുൾ മോഡിഫൈ ചെയ്തെടുത്തേക്കുന്നത്. ഓക്കെ, മാറി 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 തന്നെ നൈസായിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ സ്ഥലത്ത് എത്തിയെന്ന് ഓണില്ല, എത്തിയിട്ടില്ല. ഇത് വേറൊരു സ്ഥലമാണ്. എത്തി ഗൈസ്. ഓ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും വല്ല ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുത്തണമെങ്കിൽ എന്തായാലും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ ബൈ. നമ്മൾ തന്നെ അടുത്ത ദിവസം നമ്മൾ GTA 5 ആയിരിക്കും വരുന്നത്. അതിൻ്റെ അടുത്ത ദിവസം നമ്മൾ വേറെ വീഡിയോ, അതും പിന്നെ GTA 5. അങ്ങനെയാണ് ഞാൻ ഇടാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തുമില്ല, അപ്പോൾ എനിക്കും ബോറടിക്കത്തില്ല, എല്ലാവർക്കും അടിപൊളിയായിട്ട് തന്നെ പോവാം. പിന്നെ ലൈവ് ഒക്കെ വന്നാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ജസ്റ്റ് കമൻറ്റ് ഡൗൺ ചെയ്യാം. നമുക്ക് 10K നമ്മൾ ലൈവ് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അന്ന് നമുക്കെല്ലാം സെറ്റാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ താങ്ക്സ് ഫോർ ദ സപ്പോർട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.